നമസ്കാരം. സോളാർ പീഡന കേസിലെ പരാതിക്കാരിയെ താൻ നേരിട്ട് കണ്ടിട്ടു പോലുമില്ല എന്ന് ബി ജെ പി നേതാവ് എ പി അബ്ദുള്ളക്കുട്ടി പറയുകയാണ്. അവസാനം സത്യം ജയിച്ചെന്ന് അബ്ദുള്ളക്കുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. പൊതുപ്രവർത്തകർക്കെതിരെയുള്ള വിമർശനങ്ങൾ സംശയാതീതമായി തെളിയിക്കപ്പെടണം എന്നും അദ്ദേഹം പറഞ്ഞു. സോളാർ പീഡന കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും എ പി അബ്ദുള്ളക്കുട്ടിക്കും എതിരെ തെളിവില്ല എന്നാണ് സി ജെ എം കോടതിയിൽ സി ബി ഐ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതോടെ ആരോപണ വിധേയരായ മുഴുവൻ പേരെയും സി ബി ഐ കുറ്റവിമുക്തരാക്കി. ഇതിനെ തുടർന്നായിരുന്നു എ പി അബ്ദുള്ളക്കുട്ടിയുടെ പ്രതികരണം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സോളാർ പീഡന പരാതി സി ബി ഐ ക്ലീൻ ചീറ്റ് നൽകിയതിനെ തുടർന്ന് എൻ്റെ പല മാധ്യമ സുഹൃത്തുക്കളും ചാനലുകാരും വിളിച്ചു. പക്ഷേ എനിക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല, എന്നോട് ക്ഷമിക്കുക, എനിക്ക് പുതുതായി ഒന്നും പറയാനില്ല. അന്ന് ഈ പരാതി വന്ന ഉടനെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരോട് ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അതേ വാചകം തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. എൻ്റെ രണ്ട് മക്കളാണ്. സത്യം, ജീവിതത്തിൽ ഒരിക്കലും പരാതിക്കാരിയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇതായിരുന്നു അന്നത്തെ എൻ്റെ പ്രതികരണം. പിന്നീട് ഇതുവരെ ആ വിഷയത്തെക്കുറിച്ച് ഞാൻ എവിടെയും പറയാൻ മെനക്കെട്ടിട്ടില്ല. ഇപ്പോൾ സത്യം വിജയിച്ചു, ആശ്വാസമായി. ഇന്ന് വാർത്താ ചാനലുകളിൽ ബ്രേക്കിംഗ് ആയി വന്ന വാർത്ത, ഉടനെ ഞാൻ വിളിക്കാൻ ശ്രമിച്ചത് എൻ്റെ മകളെയാണ്. മകൾക്ക് മുൻപ് അവൾ 3ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഈ സംഭവമുണ്ടായത്. അന്ന് ഞാനും കുടുംബവും തിരുവനന്തപുരത്ത് എം എൽ എ ഹോസ്റ്റലിൽ ആയിരുന്നു താമസിച്ചിരുന്നത്. എൻ്റെ മകൾ സ്കൂളിൽ നിന്ന് വന്ന് പറയുന്നത് ക്ലാസ്സിൽ കുട്ടികൾ പപ്പയെ കളിയാക്കുന്ന കാര്യമാണ്. ഒരു പിതാവ് എന്ന രീതിയിൽ ഞാനന്ന് 3ാം ക്ലാസ്സുകാരിയെ മകളുടെ മുൻപിൽ തകർന്നുപോയി. അവൾ ഇനി സ്കൂളിൽ പോകില്ല എന്ന് ശഠിച്ചു. ഞാനും ഭാര്യയും വലിയ പ്രതിസന്ധിയിലായി. മകൾ തമന്ന ഒരു കണ്ടീഷൻ വെച്ചു, മലയാളം വാർത്തകൾ ഇല്ലാത്ത നാട്ടിലേക്ക് പോകാം. അങ്ങനെ ഞാനും വൈഫും ഒക്കെ ആലോചിച്ചിട്ടാണ് ഞങ്ങൾ കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് തിരുവനന്തപുരത്തു നിന്നും മംഗലാപുരത്തേക്ക് പലായനം ചെയ്തത്. ഞാനെന്ന പുത്രനും ഞാനെന്ന പിതാവും ഞാനെന്ന ഭർത്താവും മാനസികമായി അന്ന് തകർന്നപ്പോൾ കൂടെ കട്ടയ്ക്ക് നിന്ന ഉമ്മാക്കും ഭാര്യയ്ക്കും മകൾക്കും സുഹൃത്തുക്കളെയും ഒരുപാട് സ്മരിക്കുന്നു. ചില അനുഭവങ്ങൾ പറയട്ടെ. ഒന്ന്, കെ സുധാകരൻ്റെ ഉപദേശം ഒളിവിൽ പോകണം എന്നായിരുന്നു ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു. ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ എന്തിന് ഒളിവിൽ പോകണം? നിരപരാധിയാണെന്ന് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. മറ്റൊരു സംഭവം, DYFA-ക്കാർ കണ്ണൂരിൽ വെച്ച് എന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചതാണ്. അവരെൻ്റെ രാജി ആവശ്യപ്പെട്ട് മുദ്രാവാക്യം വിളിക്കുക മാത്രമല്ല ദേഹോപദ്രവം ചെയ്തു. ആക്രമത്തിൽ പരിക്കേറ്റ് നിലത്ത് വീണ് കിടക്കുന്ന കൂപ്പുകൈയോടെയുള്ള എൻ്റെ ഒരു ചിത്രം പത്രങ്ങളിലൊക്കെ വന്നു. അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എന്നെ കൊല്ലരുതേ, പക്ഷേ നിങ്ങൾക്കറിയോ ഞാൻ അന്ന് മനസ്സിൽ പറഞ്ഞത് എന്നെ കൊന്നുതാ എന്നാണ്. കാരണം ഭാര്യയും മക്കളും ഉമ്മയും ഉപ്പയും ഒക്കെ ഉള്ള ഒരു സാധാരണ പച്ച മനുഷ്യനാണ് ഞാനും. ഇത്തരമൊരു കേസിൽ നിയമത്തിൻ്റെ മുൻപിൽ നമുക്ക് വിചാരണ ചെയ്യപ്പെടാം. പക്ഷേ പാർട്ടി കോടതിയുടെ ഈ വിചാരണയ്ക്കിടയിലെ അപമാനിക്കപ്പെട്ടപ്പോൾ എന്നെ കൊന്നുതാ എന്നല്ലാതെ എന്തു പറയാൻ? പിന്നീട് ഒരിക്കൽ ബിജു കണ്ടക്കൈ എന്ന DYFA നേതാവിനെ കണ്ടപ്പോൾ ഞാൻ തമാശ രൂപത്തിൽ പറഞ്ഞു, അപമാനിക്കാം, പക്ഷേ രാഷ്ട്രീയമായി എന്നെ നിങ്ങൾക്ക് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. മൂന്നാമത്തേത്, ഈ പരാതിക്കാരിയുടെ ഒരു പ്രമാദമായ പ്രസ്താവന ഉണ്ടായിരുന്നു. ഇ പി ജയരാജൻ കോടികൾ തന്നിട്ടാണ് ഞാൻ പരാതി കൊടുത്തത് എന്ന്. രാഷ്ട്രീയത്തിൽ നിന്ന് വളഞ്ഞ വഴിക്ക് കാശുണ്ടാക്കുന്നവർ അത് എന്ത് നീചപ്രവർത്തിക്കും ഉപയോഗിക്കും? ആ പാവം ജയരാജൻ്റെ ഇന്നത്തെ അവസ്ഥ ഓർക്കുമ്പോൾ സഹതാപം തോന്നുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. മറ്റൊരു സംഭവം കൂടി പറയാം. എനിക്കെതിരെ ഈ പരാതി വന്നപ്പോൾ ഉടനെ എന്നെ വിളിക്കുന്നത് അന്നത്തെ ജയിൽ DGP ആയിരുന്ന സെൻകുമാർ സാറാണ്. അദ്ദേഹം വിളിച്ചിട്ട് എനിക്ക് നൽകിയിട്ടുള്ള ഒരു ഉപദേശം ഇവിടെ പറയട്ടെ. ഈ പരാതിയിൽ ഒരു FIR പോലും എടുക്കരുത്. സുപ്രീം കോടതിയുടെ ശക്തമായ വിധിയുണ്ട്, നിർദ്ദേശമുണ്ട്. ലളിതകുമാരി കേസിൽ പറയുന്നത് 6 മാസം മുൻപുള്ള പരാതിയാണെങ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ് പരാതിക്കാരി എങ്കിൽ FIR ഇടുന്നതിന് മുൻപ് ക്വിക്ക് വെരിഫിക്കേഷൻ നടത്തണം. നിങ്ങൾ ആഭ്യന്തരമന്ത്രിയോട് സംസാരിക്കണം. ആ നല്ല പോലീസ് ഓഫീസറുടെ ഉപദേശം ഇവിടെ സ്മരിക്കുകയാണ്. അന്ന് അദ്ദേഹവുമായി ഞാൻ വ്യക്തിപരമായ വലിയ പരിചയം പോലുമില്ല. പക്ഷേ അദ്ദേഹം എത്രമാത്രം നന്മയുള്ള മനുഷ്യനാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ് എന്നും അബ്ദുള്ളക്കുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു.